കാട്ടിന് നടുവിൽ ഒളിഞ്ഞുകിടക്കുന്ന ഗിസ്ലിക്കന്റ് സെലേലാസി എന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് ഈ യാത്ര. തുർക്കി ഭാഷയിലെ ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ രഹസ്യമായ വെള്ളച്ചാട്ടമാണിത്. അതീവ രഹസ്യം എന്നൊക്കെ വിളിച്ചാലും ഒട്ടും കുറയില്ല. കാടിന്റെ അകത്തേക്ക് ഒരുപാട് ദൂരം കയറിപ്പോയാലാണ് ഈ വെള്ളച്ചാട്ടം കാണാനാവുക. കാടിനകത്തെവിടെയോ പതിക്കുന്ന ആ വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഈ നീർച്ചാൽ താഴേക്ക് ഒഴുകി വരുന്നത്. പക്ഷെ അത്ര എളുപ്പമല്ല അവിടേക്ക് എത്തിപ്പെടുന്നത്. ആദ്യം ഈ വലിയ കുന്നിറങ്ങി താഴെ എത്തണം. കുത്തനെയുള്ള പടവുകളിലൂടെയാണ് ഇറങ്ങി പോകേണ്ടത്. മുട്ടുവേദനയുള്ളവരൊന്നും ദയവായി ഇതുവഴി വന്നേക്കരുത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. പിന്നെ കാട്ടിൻ്റെ നടുവിൽ ഏകദേശം ഒരു 200-300 സ്റ്റെപ്പുകൾ താഴെ ഇറങ്ങി വന്നിട്ടാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. ഇവിടെ ഒരു ചെരുപ്പുകളൊക്കെ വായ്പ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കാൻ കഴിയുന്ന ഒരാളുണ്ട്. 10 ലിറ കൊടുത്താൽ നമ്മുടെ സാധനങ്ങൾ അയാൾ സൂക്ഷിക്കും, ചെരുപ്പും തരും. താഴേക്ക് ഒലിച്ചു വരുന്ന ഈ നീർച്ചാലിലൂടെ 300 മീറ്റർ ദൂരം നടക്കണമെന്ന അറിയിപ്പ് തൂക്കിയിട്ടത് കാണാം. ചെരുപ്പ് വാടകയ്ക്ക് നൽകുന്നയാളെ അവഗണിച്ച് സ്വന്തം കാലിൽ പോകാൻ തീരുമാനിച്ചാൽ പെട്ടത് തന്നെ. ഈ ഉരുളൻ കല്ലുകളിലൂടെ നടക്കാനായി പ്രത്യേകം തയ്യാറാക്കിയതുപോലെയാണ് അയാളുടെ ചെരുപ്പുകൾ. ചവിട്ടുമ്പോൾ കാല് തെന്നിപ്പോകാതെ പാറകളിൽ ഉറച്ചു നിൽക്കാനും അതിനകത്തു നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോകാനുമൊക്കെ സഹായിക്കുന്ന ഒരു പ്രത്യേകതരം ഷൂ ആണിത്. കാലിലുണ്ടെന്ന് അറിയുകയേയില്ല. നമ്മുടെ നാട്ടിലേതുപോലെ അട്ടയോ ഇഴജീവികളോ വന്യമൃഗങ്ങളോ ഒന്നും ഈ വഴിയിൽ എവിടെയുമില്ല. നല്ല തണുപ്പുള്ള ശുദ്ധമായ ഈ തെളിനീരിലൂടെ നടക്കുമ്പോൾ കാലുകൾക്ക് എന്തെന്നില്ലാത്ത ഒരു സുഖം കിട്ടുന്നത് പോലെ തോന്നും. വെള്ളം താഴേക്ക് പതിക്കുന്നിടത്തെ ഉയരവും ദൃശ്യഭംഗിയും ഒക്കെയാണ് സാധാരണഗതിയിൽ ഏത് വെള്ളച്ചാട്ടത്തെയും ആകർഷകമാക്കുക. എന്നാൽ ഗിസ്ലിക്കന്റ് വെള്ളച്ചാട്ടത്തിന് ആ അർത്ഥത്തിലൊന്നും ഒരു പ്രത്യേകതയുമില്ല. നിബിഡമായ ഈ കാട്ടിനകത്തു കൂടെയുള്ള നടത്തം മാത്രമാണ് ഗിസ്ലിക്കന്റിന്റെ ഏറ്റവും വലിയ ആകർഷണം. പേരുകേട്ട വെള്ളച്ചാട്ടങ്ങളോട് അടുത്തു വരുംതോറും ദൂരെ നിന്ന് അതിൻ്റെ വലിയ ഇരമ്പം കേൾക്കാനുണ്ടാകും. പരിസരത്തേക്കെത്തുമ്പോൾ അന്തരീക്ഷത്തിൽ നിറയെ ജലഗണികകൾ പാറി നടക്കുന്നുണ്ടാകും. കാണാൻ പോയാലും അല്പമൊക്കെ ദേഹത്ത് നനവ് പറ്റുകയും സാധാരണമാണ്. എന്നാൽ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിപ്പെടണമെങ്കിലാണ് നനയേണ്ടത്. നടക്കാനും നനയാനും മനസ്സുള്ളവർ മാത്രമേ ഇതുവഴി വരേണ്ടതുള്ളൂ. അല്പദൂരം കൂടി വെള്ളച്ചാട്ടത്തിലേക്കെത്താൻ ഇനിയും നമുക്ക് ബാക്കിയുണ്ട്. ഒലിച്ചു വരുന്ന വെള്ളത്തിൻ്റെ ഊക്ക് നോക്കുകയാണെങ്കിൽ വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല അപ്പുറത്തുള്ളതെന്ന് ആർക്കും മനസ്സിലാകും. പക്ഷെ അങ്ങോട്ടുള്ള വഴി അതിമനോഹരം, അടിപൊളി. ഈ നീർച്ചാലിന് ഒരിടത്തും മുട്ടിനു മുകളിൽ ആഴമില്ല. അതുപോലെ എടുത്തു പറയാവുന്ന ഒഴുക്കുമില്ല. എന്നാൽ അകത്തേക്ക് കയറിപ്പോകും തോറും ഭ്രമിപ്പിക്കുന്ന സൗന്ദര്യമാണ് കാടിന്. വന്യമായ ഭംഗി എന്നൊക്കെ നാം പറയാറില്ലേ, ആ വാക്കിനെ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കാൻ കഴിയുന്ന ഒരിടമാണിത്. തലയ്ക്ക് മുകളിലും നീർച്ചാലിൻ്റെ ഇരുകരകളിലുമൊക്കെ വലിയ മരങ്ങൾ പടർന്ന് പന്തലിച്ചത് കാരണം ചിലയിടത്തൊന്നും സൂര്യപ്രകാശം താഴേക്ക് പതിക്കുന്നേയില്ല. ഇടയ്ക്കിടെ ചെറുതും വലുതുമായ പാറക്കെട്ടുകൾ, സന്ദർശകർക്ക് മറികടന്നു പോകാനാകാത്ത ചെറിയ വെള്ളച്ചാട്ടങ്ങൾക്ക് മുകളിലൂടെ കോവണികളും നടപ്പാലങ്ങളും. ചിലയിടത്ത് വഴിക്ക് കുറുകെ വൻമരങ്ങൾ വീണുകിടക്കുന്നു. കാട് എന്ന ആവാസ വ്യവസ്ഥയുടെ അതിമനോഹരമായ ഒരു അനുഭവമാണ് ഈ നടത്തം. ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് മലവെള്ളം ഒലിച്ചെത്തിയാലോ? ഒന്നും ചെയ്യാനുണ്ടാവില്ല. ഒരു ഉണക്കത്തടി പോലെ കിടന്നു കൊടുക്കുകയല്ലാതെ. ഓടിക്കയറി എങ്ങോട്ടേക്കെങ്കിലും രക്ഷപ്പെടാനുള്ള സാധ്യത ഇരുവശങ്ങളിലുമില്ല. ഏതാണ്ടൊരു കിടങ്ങ് പോലെയാണ് ഈ വഴി. പക്ഷെ അങ്ങനെ വെള്ളം കുത്തിയൊലിച്ചു വരാനുള്ള സാധ്യത മഴക്കാലത്ത് മാത്രമേ ഇവിടെയുള്ളൂ. ആ സമയത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് സഞ്ചാരികളെ കടത്തിവിടാറില്ല. അതായത് ഗിസ്ലിക്കന്റ് വെള്ളച്ചാട്ടം അതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള കാലത്ത് ആർക്കും കാണാനാവില്ല എന്നർത്ഥം. ഗിസ്ലിക്കന്റിന്റെ പേര് അപ്പോഴാണ് അന്വർത്ഥമാകുന്നത്. വേണമെങ്കിൽ ആ സമയത്ത് റോപ്പ് വേയിൽ കയറി ഈ വെള്ളച്ചാട്ടത്തെ ആകാശത്തു നിന്നും കാണാം. അതിനു പക്ഷേ കാട്ടിലൂടെയുള്ള ഈ നടത്തത്തിന്റെ 100-1 അനുഭവമുണ്ടാവില്ല. ഒടുവിൽ ആ വെള്ളച്ചാട്ടത്തിലേക്ക് നാം നടന്നെടുക്കുകയാണ്. ഇതാണ് ആ വെള്ളച്ചാട്ടം. ഇത് അത്രയൊന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയേ അല്ല. ഏറിയാൽ ഒരു വലിയ തെങ്ങിൻ്റെ ഉയരമേ ഇതിനുള്ളൂ. പക്ഷേ ഇത് പതിക്കുന്ന സ്ഥലത്തിൻ്റെ ഭംഗി, അതുപോലെ അങ്ങോട്ടേക്കുള്ള വഴി, ഇത് രണ്ടുമാണ് ഗിസ്ലിക്കന്റ് സെലേലാസിയെ വേറിട്ട് നിർത്തുന്നത്. ഫെത്തിയയിലെ കരയിലും ആകാശത്തും മാത്രമല്ല കടലിനടിയിലുമുണ്ട് കാണാക്കാഴ്ചകൾ. സ്കൂബ ഡൈവിങ്ങിന് അനുയോജ്യമായ ഘടനയാണ് ഒലുഡെനീസ് ബീച്ചിൻ്റേത്.
മലകളോട് ചേർന്നുള്ള സമുദ്രമായതുകൊണ്ട് ലഗൂൺ അവസാനിക്കുന്നിടത്ത് തന്നെ പവിഴപ്പുറ്റുകളും ആഴക്കടലുമൊക്കെയുണ്ട്. അവിടേക്കാണ് ഞങ്ങളെയും കൊണ്ട് ബബിൾസ് എന്ന ഈ ബോട്ടിന്റെ യാത്ര. അപ്പൊ നമ്മൾ ഒലുഡെനിസ് ബീച്ചിൽ നിന്ന് യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. ഇനി ഒരു അരമണിക്കൂർ സമയം ഷാലോ വാട്ടറിലൂടെ, അതായത് ആഴം കുറഞ്ഞ ലഗൂണിലൂടെ പോയി പിന്നെയാണ് ആഴക്കടൽ ഭാഗത്ത് നിർത്തുകയും നമ്മുടെ നീന്തൽ ആരംഭിക്കുകയും ചെയ്യുക. ആദ്യം ഈ വെള്ളത്തിൽ നീന്താൻ അറിയാത്ത ആളുകൾക്ക് ഈ സ്യൂട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ഇവർ പഠിപ്പിക്കും. അതിനുശേഷമാണ് 6 മുതൽ 10 വരെ മീറ്റർ ആഴത്തിലേക്ക് ഡൈവ് ചെയ്ത് കൊണ്ടുപോകാൻ. സാധാരണഗതിയിൽ കാലത്ത് 8 മണിക്കാണ് സഞ്ചാരികളെയും കൊണ്ട് ബോട്ടുകൾ പുറപ്പെടുന്നത്. വൈകുന്നേരം 4 മണിയോടെ ഈ സ്കൂബ ബോട്ടുകൾ തിരിച്ചെത്തും. ഇന്ന് സഞ്ചാരികൾ കുറവായതുകൊണ്ട് അല്പം വൈകിയാണ് പുറപ്പെടുന്നത്. ഓരോ സഞ്ചാരിക്കും ആവശ്യമായ ഓക്സിജൻ സിലിണ്ടറും അനുബന്ധ ഡൈവിംഗ് ഉപകരണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമൊക്കെ തയ്യാറാക്കി വെക്കുകയാണ് ബോട്ടിലെ ജീവനക്കാർ. ഓരോരുത്തരെയാണ് കടലിൽ ഇറക്കുക. ഇറങ്ങുന്നതിന് മുമ്പ് വിശദമായ കോച്ചിങ് നൽകും. സ്കൂബ ഡൈവിങ്ങിന് പോകുന്നവരൊക്കെ അതിൻ്റെ അപകട സാധ്യത, അത് റിസ്ക് അംഗീകരിച്ചുകൊണ്ട് ഒരു സമ്മതപത്രം ഒപ്പിട്ട് കൊടുക്കണം. എന്നുവെച്ച് പോയവരൊക്കെ കടലിൽ മുങ്ങിപ്പോകുന്നുമല്ല. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ബോട്ടിലുണ്ട്. ഓക്സിജൻ സിലിണ്ടർ, ഡൈവിംഗ് സൂട്ട് എല്ലാം വരെ തരും. എങ്കിൽ പോലും ഇതിൻ്റെ അപകടം എന്താണെന്ന് മനസ്സിലാക്കി ഒരു സമ്മതപത്രം ഒപ്പിട്ട് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്, നിങ്ങളുടെ ബ്ലഡ് പ്രഷർ, ഷുഗർ, ഇത്തരം കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്ന ഒരു ഫോറം ഉണ്ട്. അത് പൂരിപ്പിച്ചു കൊടുക്കണം. Yes, we are ready. We do slowly go underwater. Okay, from here. Yes. Guys, okay. This little bit water is very normal. But too much water come your mouth, you can do it like this. Okay? Underwater, all the time breathe in and breathe out your mouth. All the time slowly, please. Problem. Show your problem. Problem may be here. What can we do? Little bit going up. വെള്ളത്തിനടിയിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇൻസ്ട്രക്ടർ വിശദീകരിക്കുന്നത്. എന്നാൽ ക്ലാസ് കേൾക്കുന്നത് പോലെ എളുപ്പമല്ല സ്കൂബ ഡൈവിംഗ്. ഓക്സിജൻ സിലിണ്ടറിന് തന്നെ അത്യാവശ്യം നല്ല ഭാരമുണ്ട്. ബോട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോഴും കയറുമ്പോഴുമൊക്കെ നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇതിനു പുറമെയാണ് അരയിലെ ഈയം കൊണ്ടുള്ള ബെൽറ്റ്. വെള്ളത്തിനടിയിലേക്ക് താഴ്ന്നു പോകുന്നതിൻ്റെയും മുകളിലേക്ക് വരുന്നതിൻ്റെയും ഒക്കെ നിയന്ത്രണം ഇൻസ്ട്രക്ടറുടെ കയ്യിലായിരിക്കും. ആദ്യമായി സ്കൂബ ഡൈവിംഗ് നടത്തുന്നവർക്ക് ഒരുപക്ഷെ അക്കാര്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. വെള്ളത്തിനടിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇൻസ്ട്രക്ടർക്ക് കൈകൊണ്ട് ഒരു സിഗ്നൽ നൽകിയാൽ മതി. അദ്ദേഹം പെട്ടെന്ന് തന്നെ നിങ്ങളെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരും. വായ ഉപയോഗിച്ച് മാത്രം ശ്വസിക്കുന്നതാണ് സ്കൂബ ഡൈവിങ്ങിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ചെവിക്കകത്ത് മാറി വരുന്ന പ്രഷറിനെയും മൂക്ക് പൊത്തിപ്പിടിച്ച് ഇടയ്ക്കിടെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കണം. ശ്വാസകോശം ശരിക്കും വലിഞ്ഞു മുറുകും. 6-7 മീറ്ററാണ് തുടക്കക്കാരെ പരമാവധി താഴേക്ക് കൊണ്ടുപോകുന്നത്. അത്രയും ഘന അടി സമുദ്രജലത്തിൻ്റെ മർദ്ദം ശരീരത്തിന് മുകളിലുണ്ടാവും. നല്ല പരിശീലനം നേടിയ സ്കൂബ ഡൈവർക്ക് പോലും പരമാവധി 40 അടി വരെയാണ് താഴേക്ക് പോകാൻ കഴിയുക. ഡീകംപ്രഷൻ വിദ്യ ഉപയോഗിച്ച് മുകളിലേക്ക് തിരിച്ചെത്താൻ കഴിയുന്ന പരമാവധി ആഴമാണിത്. അതിലും കൂടുതൽ താഴേക്ക് പോയാൽ പെട്ടെന്ന് മടങ്ങി വരാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഒലുഡെനീസിലെ സ്കൂബ ഡൈവിംഗ് കേന്ദ്രങ്ങൾ നവംബർ പകുതിയോടെ പൊതുവെ അടഞ്ഞു തുടങ്ങും. കഠിനമായ തണുപ്പും കാറ്റും മഴയുമൊക്കെ ഉള്ളപ്പോൾ കടലിനടിയിലേക്ക് വിനോദസഞ്ചാരികളെ കൊണ്ടുപോകാറില്ല. പൊതുവെ ഡിസംബർ ജനുവരി മാസങ്ങളിൽ മിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും പിടികൂടുന്ന മരവിപ്പ് ഒലുഡെനീസിലുമുണ്ട്. മാർച്ച് മുതൽ ആഗസ്റ്റ് വരെയാണ് ഇവിടുത്തെ സീസൺ കാലം. ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരത്തിന് പക്ഷേ തുർക്കിയിൽ ഒരു കാലത്തും തടസ്സമുണ്ടാവുന്നില്ല. ബട്ടർഫ്ലൈ താഴ്വര, കാലിസ് ബീച്ച്, സാൻഡോസ്, പട്ടാറ തുടങ്ങി നിരവധി ആകർഷണങ്ങളാണ് ഫെത്തിയയിലുള്ളത്. ഫെത്തിയെ ഒരു ആൾ ഇൻ വൺ നഗരമാണ്. തുർക്കി യാത്രയ്ക്ക് നിങ്ങൾ വട്ടം കൂട്ടുന്നുണ്ടെങ്കിൽ നിർബന്ധമായും അടയാളപ്പെടുത്തേണ്ട ഒരിടം.